വെൽക്കം ബാക്ക്. പാത്തൂസ് റെസിപ്പിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമുക്കാണെങ്കിൽ പഞ്ഞി പോലത്തെ ഒരു സ്പോഞ്ച് കേക്ക് തയ്യാറാക്കാം. ഇത് തയ്യാറാക്കാൻ നല്ല എളുപ്പമാണ് കേട്ടോ. ഇനി നമുക്ക് ഇതെങ്ങനെ തയ്യാറാക്കുന്നതെന്ന് നോക്കാം. അതിനായിട്ട് ആദ്യം തന്നെ ഇതേപോലെ ഒരു ബൗൾ എടുക്കുക. എന്നിട്ട് ഇതിലേക്ക് ഒരു അരിപ്പക്കയിൽ വെച്ച് കൊടുക്കുക. എന്നിട്ട് ഇതിൽ കൂടി വേണം നമ്മുടെ ഡ്രൈ ഇൻഗ്രീഡിയൻസ് എല്ലാം അരിച്ചെടുക്കാൻ. ഞാനാണെങ്കിൽ ഒരു അര കപ്പ് മൈദ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് അര ടീസ്പൂണോളം നമ്മുടെ ബേക്കിംഗ് പൗഡറും കൂടി ചേർത്ത് കൊടുക്കുകയാണ്. പിന്നെയാണെങ്കിൽ ഒരു 1/4 ടീസ്പൂൺ ബേക്കിംഗ് സോഡയും കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെയാണെങ്കിൽ ഒരു നുള്ള് ഉപ്പുപൊടിയും കൂടി ചേർത്തിട്ട് നന്നായിട്ട് ഇതൊന്ന് അരിച്ചെടുക്കുക. നമ്മളാണെങ്കിൽ ഇതുപോലെയൊക്കെ അരിച്ചെടുക്കുന്നത് എന്തിനാണെന്ന് വെച്ച് കഴിഞ്ഞാൽ എന്തെങ്കിലും പൊട്ടും പൊടിയൊക്കെ കിട്ടാൻ വേണ്ടിയാണ് ഇങ്ങനെ അരിച്ചെടുക്കുന്നത്. ഇപ്പോൾ ആണെങ്കിൽ ഡ്രൈ ഇൻഗ്രീഡിയൻസ് എല്ലാം നമ്മൾ ഇതേപോലെ അരിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതങ്ങോട്ട് മാറ്റി വെച്ചേക്കാം. ഇനി നമ്മളാണെങ്കിൽ ഇതേപോലെ ഒരു ബൗൾ എടുക്കുക. എന്നിട്ട് 2 മുട്ടയാണെങ്കിൽ ഇതിലേക്ക് പൊട്ടിച്ചൊഴിക്കുക. അപ്പോൾ നമ്മൾ മുട്ടയൊക്കെ എടുക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കുക. റൂം ടെമ്പറേച്ചറിലുള്ള മുട്ട വേണം നമ്മൾ എടുക്കാനായിട്ട്. ഇനിയാണെങ്കിൽ നമ്മൾ ഇത് നന്നായിട്ടൊന്ന് ബീറ്റ് ചെയ്തെടുക്കുക. അപ്പോൾ ബീറ്റ് ചെയ്യുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഹൈ സ്പീഡിലിട്ട് വേണം നമ്മുടെ മുട്ടയൊക്കെ ബീറ്റ് ചെയ്തെടുക്കാനായിട്ട്. അപ്പോൾ നല്ലപോലെ ബീറ്റ് ചെയ്തെടുക്കുക. ഇപ്പോൾ ആണെങ്കിൽ നമ്മുടെ മുട്ടയൊക്കെ ബീറ്റ് ചെയ്ത് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ഒരു അര കപ്പോളം പഞ്ചസാരയും കൂടി ഇതിലേക്ക് ചേർത്തിട്ട് ബീറ്റ് ചെയ്തെടുക്കണം. അപ്പോൾ പഞ്ചസാര കുറേശ്ശെ ചേർത്ത് വേണം നമ്മൾ വീണ്ടും ബീറ്റ് ചെയ്തെടുക്കാനായിട്ട്. ഇതുപോലെ ഇടയ്ക്കിടയ്ക്ക് നമ്മുടെ പഞ്ചസാര പൊടിച്ചത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. എന്നിട്ട് വീണ്ടും നന്നായിട്ട് ബീറ്റ് ചെയ്തെടുക്കുക. ഇപ്പോൾ ആണെങ്കിൽ നമ്മുടെ മുട്ടയും പഞ്ചസാരയൊക്കെ നന്നായിട്ട് ബീറ്റ് ചെയ്ത് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കാണെങ്കിൽ ഇതിലേക്ക് ഈ മുട്ടയുടെ ടേസ്റ്റ് ഒന്ന് മാറിക്കിട്ടാനായിട്ട് ഒരല്പം വാനില എസൻസും കൂടി ചേർത്ത് കൊടുക്കുക. ഇത് ഓപ്ഷണലാണ് കേട്ടോ. ഞാനാണെങ്കിൽ ഇതിലേക്ക് ഒരു മൂടി വാനില എസൻസും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെയാണെങ്കിൽ ഇതിലേക്ക് 2 ടേബിൾ സ്പൂൺ സൺഫ്ലവർ ഓയിലും കൂടി ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനിയാണെങ്കിൽ സൺഫ്ലവർ ഓയിൽ ചേർത്ത് കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ ഒരുപാട് സ്പീഡിലിട്ട് നമ്മൾ ബീറ്റ് ചെയ്ത് എടുക്കരുത്. ലോ സ്പീഡിൽ വേണം നമ്മൾ ബീറ്റ് ചെയ്തെടുക്കാനായിട്ട്. ഇപ്പോൾ ആണെങ്കിലും നമ്മുടെ മുട്ടയൊക്കെ നന്നായിട്ട് ബീറ്റ് ചെയ്ത് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് ഒരല്പം ഡ്രൈ ഇൻഗ്രീഡിയൻസും കൂടി ചേർത്ത് കൊടുക്കാം. ഡ്രൈ ഇൻഗ്രീഡിയൻസ് ചേർത്ത് കഴിഞ്ഞാൽ പിന്നെ സ്പാച്ചുല യൂസ് ചെയ്ത് വേണം നന്നായിട്ട് ഇതൊന്ന് മിക്സ് ചെയ്തെടുക്കാനായിട്ട്. അതേപോലെ നമ്മൾ ആദ്യം ഒരല്പം മൈദ ചേർത്ത് കഴിഞ്ഞാൽ പിന്നെ ഇതിലേക്ക് ഒരല്പം ചൂട് പാലും കൂടി വേണം ചേർത്ത് കൊടുക്കാൻ. എന്നിട്ട് വീണ്ടും ഇതേപോലെ സ്പാച്ചുല യൂസ് ചെയ്തിട്ട് ഒന്ന് വട്ടത്തിൽ കറക്കുക. പിന്നെ ഇതേപോലെ ഒന്ന് വരഞ്ഞു കൊടുക്കുക. ആ ഒരു മെത്തേഡിൽ നമ്മൾ മിക്സ് ചെയ്തെടുക്കാം. അതേപോലെ നമ്മൾ ഇതുപോലെ ഡ്രൈ ഇൻഗ്രീഡിയൻസ് ഒക്കെ ചേർത്ത് കഴിയുമ്പോൾ ഓവർ മിക്സ് ചെയ്യാൻ പാടില്ല. അതേപോലെ ആദ്യം ഒന്ന് മൈദ ഇട്ട് കൊടുത്ത് മിക്സ് ചെയ്തതിന് ശേഷം പിന്നെ ചൂട് പാൽ ഒഴിച്ചിട്ട് മിക്സ് ചെയ്യുക. ഈ ഒരു മെത്തേഡിൽ വേണം നമ്മൾ ഈ ഡ്രൈ ഇൻഗ്രീഡിയൻസും പാലും ഒക്കെ ഈ മുട്ടയുടെ മിക്സിലേക്കിട്ട് നന്നായിട്ട് യോജിപ്പിച്ചെടുക്കാനായിട്ട്. ഇപ്പോൾ ആണെങ്കിലും നമ്മുടെ കേക്കിൻ്റെ ബാറ്ററൊക്കെ റെഡി ആയിട്ടുണ്ട്. ഈ ഒരു പരുവത്തിൽ വേണം നമ്മുടെ കേക്കിൻ്റെ ബാറ്ററൊക്കെ റെഡിയായി കിട്ടാനായിട്ട്. ഞാനാണെങ്കിൽ ഇവിടെ സ്ക്വയർ കേക്ക് ടിന്നാണ് എടുത്തേക്കുന്നത്. എന്നിട്ട് ഇതിലേക്ക് ബട്ടറൊക്കെ തേച്ചിട്ട് ബട്ടർ പേപ്പറൊക്കെ ഒട്ടിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മുടെ കേക്കിൻ്റെ ബാറ്റർ ആണെങ്കിൽ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇനി നമുക്ക് ഇതിൻ്റെ എയർ ബബിൾസൊക്കെ ഒന്ന് കളയാനായിട്ട് ഇതേപോലെ ഒന്ന് തട്ടിക്കൊടുക്കണം. എന്നാലേ ഉള്ളൂ ഇതൊക്കെ എന്തെങ്കിലും ബബിൾസൊക്കെ ഉണ്ടെങ്കിൽ ഇതെല്ലാം പൊട്ടിപ്പോവുള്ളൂ. ഇപ്പോൾ ആണെങ്കിൽ നമ്മുടെ കേക്ക് ടിന്നിലാണെങ്കിൽ കേക്കിൻ്റെ മിക്സൊക്കെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് പ്രീ ഹീറ്റ് ചെയ്ത ഓവണിലേക്ക് നമ്മുടെ കേക്കിൻ്റെ മിക്സ് ആണെങ്കിൽ വെച്ച് കൊടുക്കാം. അപ്പോൾ ഞാൻ 180 ഡിഗ്രിയിൽ 10 മിനിറ്റാണ് ആദ്യം പ്രീ ഹീറ്റ് ചെയ്തത്. എന്നിട്ടാണെങ്കിൽ ആ സെയിം ഇതിൽ തന്നെ 180 ഡിഗ്രിയിൽ ഒരു 15 മിനിറ്റും കൂടി ഞാൻ കേക്ക് ബേക്ക് ചെയ്യാൻ എടുക്കുന്നുണ്ട്. ഇപ്പോൾ ആണെങ്കിൽ നമ്മുടെ കേക്കൊക്കെ ഇത് നന്നായിട്ട് പൊങ്ങി വരുന്നത് കാണാൻ പറ്റും നമുക്ക്.
അപ്പോൾ ഇതേ നമ്മുടെ കേക്കൊക്കെ റെഡി ആയിട്ടുണ്ട്, നന്നായിട്ട് പൊങ്ങി വന്നിട്ടുണ്ട്. ഇനി നമുക്കാണെങ്കിൽ ആ ബട്ടർ പേപ്പറൊക്കെ ഒന്ന് റിമൂവ് ചെയ്യണം. അപ്പോൾ ഇതേ നല്ല പഞ്ഞി പോലത്തെയുള്ള കേക്കാണ് നമുക്ക് റെഡിയായി കിട്ടിയേക്കുന്നത്. ഞാനാണെങ്കിൽ ഈ ബട്ടർ പേപ്പർ അങ്ങോട്ട് റിമൂവ് ചെയ്യാണ്. എന്നിട്ട് ഇതേപോലെ ഞാൻ സ്ക്വയർ പീസുകളായിട്ട് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിൽ നിന്ന് 1-2 പീസൊക്കെ മിസ്സായിപ്പോയി, ഞാൻ കഴിച്ചു പോയി. എൻ്റെ മോളൊക്കെ അവിടെ ബഹളമായിട്ട് ഞാൻ അവൾക്കും കൊടുത്തു. അപ്പോഴാണെങ്കിൽ നിങ്ങളെല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. എന്നിട്ട് അഭിപ്രായങ്ങളും പോരായ്മകളും എല്ലാം എന്നെ കമൻറ്റ് ബോക്സിലൂടെ അറിയിക്കുക. നിങ്ങൾക്ക് എല്ലാവർക്കും എൻ്റെ വീഡിയോസൊക്കെ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അതേപോലെ എൻ്റെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബും ചെയ്യുക.